എന്റെ പേര് അബ്ദുൽ ലത്തീഫ്. സ്ഥലം കോഴിക്കോട് നാദാപുരം. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്നതുകൊണ്ട് തന്നെ പരിപാടിക്ക് ഒരു പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട്. എങ്കിൽ കൂടി ലോകത്തിന്റെ നാനാഭാഗത്തും ഇന്ന് മൗലിദ് ആഘോഷങ്ങൾ, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹത് ഗീതങ്ങൾ പാടുകയും പറയുകയും ചെയ്യുന്ന വേദികൾ നിരന്തരം നമുക്ക് കാണാൻ കഴിയും. ചോദ്യത്തിലേക്ക് വരികയാണ്, അത്തരം വേദി സംഘടിപ്പിക്കുന്നതിന്, അത്തരം മഹത്വങ്ങൾ പറയുന്നതിന്, പാടുന്നതിന് വിരുദ്ധമായ ഒരു തെളിവ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതാൻ കഴിയുമോ? ചോദ്യകർത്താവ് ആദ്യം തന്നെ പറഞ്ഞത്, ഇത് റബീഉൽ അവ്വൽ മാസം സംഘടിപ്പിച്ചതിന് പരമപരമായി നന്ദി. ആ നന്ദി ഏതായാലും ഇവിടെ ആവശ്യമില്ല. റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകമായി ചില ആളുകൾ ചില ആരാധനകളും ചില ഇബാദത്തുകളും ചില പ്രത്യേക മധുപറച്ചിലും ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ അത് ബിദഅത്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ പ്രത്യേകമായ മധു പറച്ചിലും പ്രത്യേകമായ പുണ്യകർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് യാതൊരു തെളിവുമില്ല എന്ന് ഇപ്പോൾ സമസ്തയുടെ നേതാവായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പോലും സത്യധാര 2022 May 1 അതിൽ എഴുതുകയാണ്, നബി ദിനത്തിലോ നബി ദിന മാസത്തിലോ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് മറ്റു മാസങ്ങളില്ലാത്ത പ്രത്യേക പുണ്യമുണ്ടെന്ന വാദം ആർക്കെങ്കിലും ഉള്ളതായി അറിവില്ല, എങ്കിൽ അത് അനാചാരമാണെന്ന് പറയാമായിരുന്നു. അപ്പൊ പ്രത്യേകമായൊരു മധു പറച്ചിൽ, മറ്റു മാസങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പ്രകീർത്തനം, മറ്റു മാസങ്ങളിലൊന്നും ഇല്ലാത്തൊരു സലാത്ത്, മറ്റു മാസങ്ങളിലൊന്നും ഇല്ലാത്തൊരു അന്നദാനം, അങ്ങനെ പ്രത്യേകമായി എന്തെങ്കിലും ഉള്ളതായി ആരെങ്കിലും പറഞ്ഞാൽ അത് അനാചാരമാണ്, ബിദഅത്താണ്. അതന്നെ ഞങ്ങൾ ഇത്ര കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസമാണ് എന്ന നിലക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു ആചാരം അത് കൊണ്ടാടാൻ ഒരു തെളിവുമില്ല, അങ്ങനെ പ്രത്യേക പുണ്യമുണ്ടെന്ന വാദം ആർക്കും ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ അവരുടെ ആളുകൾ തന്നെ അതിന് പ്രത്യേകതയുണ്ടെന്ന് പലയിടത്തും എഴുതിയിട്ടുണ്ട്. അത് വേണ്ടി വന്നാൽ ഇൻഷാ അല്ലാ ഞങ്ങൾ പിന്നെ വായിക്കാം. അബ്ദുൽ ലത്തീഫിന് എന്റെ ചോദ്യം, ഈ വിഷയത്തിൽ സമസ്തയുടെ നേതാക്കളുടെ അഭിപ്രായം എന്ത് എന്നല്ല, സക്കരിയ സലാഹിയുടെ അഭിപ്രായം എന്ത് എന്നും അല്ല. എന്റെ ചോദ്യം വ്യക്തമാണ്, ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് ഉദ്ധരിക്കാമോ? ഈ മഹത് ഗീതങ്ങളും ഈ പറച്ചലും പാടലും പുകഴ്ത്തലും ഒക്കെ ബിദഅത്താണ് ശിർക്കാണ് എന്നുള്ളതിന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്ത് ഉദ്ധരിക്കാമോ? പരിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ നബിദിനത്തിന് ഒരു തെളിവുമില്ല എന്ന് ഞാൻ എന്റെ പ്രസംഗത്തിൽ സമർത്ഥിച്ചിട്ടുണ്ട്. ഞാനിവിടെ വിഷയാവതരണത്തിൽ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ ഒന്നും തന്നെ റബീഉൽ അവ്വലിന് എന്തെങ്കിലും ശ്രേഷ്ഠത പറഞ്ഞ ഒറ്റ ഹദീസും ഇല്ല. പരിശുദ്ധ ഖുർആനിലും വന്നിട്ടില്ല. ഖുർആൻ 6200 വരുന്ന ആയത്തുകളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ബിദഅത്താണ്. ആ ബിദഅത്താണെന്നും ആ മാസത്തിൽ പ്രത്യേകമായി എന്തെങ്കിലും ആചാരം ചെയ്താൽ അനാചാരമാണെന്നും ഞങ്ങൾ മാത്രം പറയുന്നതല്ല. ഞങ്ങൾ പറയുന്നത് ഇവിടെ നേരത്തെ വിഷയാവതരണത്തിൽ പറഞ്ഞതുകൊണ്ടാണ് അബ്ദുൽ ഹമീദ് ഫൈസി പോലും ഇപ്പോൾ അത് പറഞ്ഞു. ആ കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ തർക്കമില്ലല്ലോ. നിങ്ങൾ തമ്മിൽ തർക്കമില്ലാത്ത ഒരു വിഷയമാണ്. AP ഗ്രൂപ്പും EK ഗ്രൂപ്പും സംസ്ഥാനവും തമ്മിൽ ഒന്നും തർക്കമില്ലാത്ത വിഷയമാണ് നബിദിനം. അതുകൊണ്ട് ഞാൻ എടുത്ത് ഉദ്ധരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രത്യേക ആചാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ടോ? ഞാൻ അതിനെ വിഷയം ചോദിച്ചു, 22 റബീഉൽ അവ്വൽ 40-ാമത്തെ വയസ്സിൽ വഹ്യ് കിട്ടി 63-ാമത്തെ വയസ്സിൽ വഫാത്താകുന്നത് വരെ 22 റബീഉൽ അവ്വൽ കഴിഞ്ഞു പോയില്ലേ? അല്ലാഹുവിന്റെ റസൂൽ എന്തെങ്കിലും ഒരു പ്രത്യേക ആചാരം പഠിപ്പിച്ചോ? ഒരു പ്രത്യേക ദാനം കൊടുക്കാൻ പഠിപ്പിച്ചോ? പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു സദഖ ചെയ്യാനോ പ്രത്യേകമായി സലാത്ത് ചൊല്ലാനോ മധു പറയാനോ പഠിപ്പിച്ചോ? സഹാബികൾ അത് ചെയ്തോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം സഹാബത്ത് ചെയ്തോ? അതിനെ അതിന്റെ തെളിവ്. ഒരു കാര്യം ചെയ്തു, ഒരു പുണ്യകർമ്മം ചെയ്തു എന്നതിനാണ് തെളിവ് വേണ്ടത്. പിൽക്കാലത്ത് ആരെങ്കിലും എന്തെല്ലാം പേരിൽ എന്തൊക്കെ ഉണ്ടാക്കും, അതൊക്കെ പേരെടുത്ത് വിമർശിച്ചാൽ മാത്രമേ അത് പാടില്ല എന്ന വാദം ഞാൻ നേരത്തെ കല്യാണത്തിന് പോയ മുസ്ലിയാരുടെ കഥ പറഞ്ഞ് ഓർമ്മപ്പെടുത്തി. അതിനാണ് അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ അത് ചോദിച്ചു, ഷിയാക്കൾ ഇപ്പൊ ഒരുപാട് ആചാരങ്ങൾ ചെയ്യുന്നുണ്ട്, അവർക്കും ഇങ്ങനെ ചോദിക്കാം, ഇങ്ങനെ ഒരു ആചാരം പാടില്ല എന്ന് ഖുർആനിലുണ്ടോ?
ഇങ്ങനെ ഒരു ആചാരം പാടില്ല എന്ന് ഹദീസിൽ പ്രത്യേകം പേരെടുത്ത് വിരോധിച്ചിട്ടുണ്ടോ? അങ്ങനെ പേരെടുത്ത് വിരോധിക്കേണ്ട കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും അവിടുത്തെ സഹാബത്തോ ഉത്തമ നൂറ്റാണ്ടുകളിലെ മുസ്ലിമീങ്ങളോ ആചരിച്ചിട്ടില്ലാത്ത ഒരു സംഗതിയാണത്. നിങ്ങൾ നോക്ക്, ഞാൻ സത്യധാരയിൽ നിന്ന് മറ്റൊന്ന് വായിക്കാം. പ്രവാചക സ്നേഹത്തിന്റെ അകമ്പൊരുൾ എന്ന പേരിൽ ഇവർ തന്നെ എഴുതിയതാണ്. ഇത് തെളിവായിട്ടല്ല, ഈ ആളുകൾ തന്നെ ഇപ്പൊ ഇത് സമ്മതിച്ചുകൊണ്ട് പറയാൻ. നബിദിനത്തിന് പല പ്രത്യേക പരിപാടികളും നാം നടത്തുന്നുണ്ടല്ലോ, ഇവയെല്ലാം പ്രത്യേക ആരാധനാ കർമ്മങ്ങളല്ലേ? ഉത്തരം അല്ല. മറ്റെല്ലാ സമയങ്ങളിലും നാം ചെയ്യുന്ന ആരാധനാകർമ്മങ്ങൾ മാത്രമാണ് നബിദിനത്തോടനുസരിച്ച് നാം ചെയ്യുന്നത്. ഉദാഹരണം, പെരുന്നാൾ പ്രത്യേക നിസ്കാരമുണ്ട്, പ്രത്യേക തക്ബീറുണ്ട്, മറ്റു പ്രത്യേക ആരാധനാകർമ്മം വേറെയും ഉണ്ട്. നബിദിനത്തിന് അങ്ങനെ യാതൊരു പ്രത്യേക ആരാധനാകർമ്മവും ഇല്ല. പക്ഷെ ഇത് പറഞ്ഞ ആളുകൾക്ക് തന്നെ അവസാനം പറയേണ്ടി വന്നു, ഇതാ പ്രവാചക പ്രവാചകന്റെ ജന്മദിനം കൊണ്ട് വളരെയേറെ അനുഗ്രഹീതമായ പുണ്യമാസം, അപ്പൊ പ്രത്യേകമായി പല പുണ്യങ്ങളും ഈ മാസത്തിൽ ചെയ്യേണ്ടതുണ്ടെന്ന് അവർ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് അന്ന് നമ്മൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇതാ മാസം വന്നു കഴിഞ്ഞു, പ്രത്യേക മധു പറിച്ചിൽ സംഘടിപ്പിക്കണം, പ്രത്യേക അന്നദാനം നടത്തണം എന്നൊക്കെ പറഞ്ഞ് ഏർപ്പെടുകയാണ്. മാത്രല്ല, ഇപ്പെന്തായി, ഇപ്പൊ കേവലം കീർത്തനം മാത്രമാക്കിയിട്ട് ചുരുക്കി പലയിടത്തും കീർത്തനം നടക്കുന്നുണ്ടല്ലോ, അതിലെന്താ തെറ്റ്? അത് തെറ്റാണെന്ന് ആയത്തുണ്ടോ, ഹദീസ് ഉണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഇല്ലാത്ത ഒരുപാട് ദുആകളും ദിക്റുകളും ആചാരങ്ങളും പണ്ഡിതന്മാർ, ഷാഫി പണ്ഡിതന്മാർ തന്നെ തള്ളിക്കളഞ്ഞില്ലേ? ഇപ്പൊ നിങ്ങൾ നോക്കും, ഒതു ഉണ്ടാക്കുമ്പോ ഓരോ അവയവം കഴുകുമ്പോഴും പ്രത്യേകം ദുആ, ദുആല്ലേ, നല്ലതല്ലേ എന്നൊക്കെ തങ്ങിയിരിക്കല്ല. ഇമാം നവവി അദ്ദേഹത്തിന്റെ മിൻഹാജിൽ പറഞ്ഞു, ഹദഫ്തു ദുആ അലൈ, ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും പ്രത്യേകം പ്രത്യേകം ദുആ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. ഉന്നിയയിൽ ജീലാനി വരെ അംഗീകരിച്ചതാത്, റാഫി പോലും സുന്നത്തായി എണ്ണിയതാണെന്ന് മുഖനിയിൽ വരെ കാണാം. എന്നിട്ട് ഓരോന്നിനുള്ള പ്രത്യേകം പ്രത്യേകമായ ദുആകൾ, ദുആല്ലേ നല്ലതല്ലേ എന്ന നിലക്ക് അവർ എടുത്തിട്ടില്ല. അതുകൊണ്ട് വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു, റസൂൽ എന്തൊന്ന് കൊണ്ടുവന്നു അത് നിങ്ങൾ സ്വീകരിക്കുക, റസൂൽ എന്തൊന്ന് വിരോധിച്ചു അത് നിങ്ങൾ വിട്ടുനിൽക്കുക. മാത്രമല്ല, ഈ ദീൻ പൂർത്തിയായി എന്ന് ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് അവതരിപ്പിച്ച് അള്ളാഹു ഈ ദീൻ പൂർത്തിയായി നമ്മളെ പഠിപ്പിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദഥ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, മറ്റു റിവായത്തിൽ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ, നമ്മുടെ ഈ കാര്യത്തിൽ ദീനിലില്ലാത്ത വല്ലതും ആരെങ്കിലും കൂട്ടിച്ചേർത്താൽ അത് അള്ളാഹു സ്വീകരിക്കുന്നതല്ല. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, റസൂലുള്ളാഹിന്റെയും സഹാബത്തിന്റെയും കാലത്തില്ലാത്ത ഒരു അമല് ആര് ചെയ്താലും അത് അസ്വീകാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പിച്ചുവിടെ വിഷയാവതരണത്തിൽ പറഞ്ഞു, ഇങ്ങനെ പ്രത്യേകമായ ആചാരങ്ങള്, പ്രത്യേകമായ സലാത്ത്, പ്രത്യേകമായ മധു പറച്ചില്, പ്രത്യേകമായ സംഘടിപ്പിക്കുന്നത് ഇരു തെളിവുമില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ അനാചാരമാണ്, ബിദഅത്താണ്. അതാണ് ഞാൻ നേരത്തെ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ റബീഉൽ അവൽ മാസത്തിൽ നടക്കുന്ന പ്രത്യേകമായ ആചാരങ്ങൾക്കോ ഹദീസിലോ ഖുർആനിലോ പ്രത്യേകമായ തെളിവ് കാണുകയില്ലെന്നും അത് പുത്തനാചാരമാണെന്നും തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനായ സക്കരിയ സുലാഹി വിശദീകരിക്കുകയുണ്ടായി. സുഹൃത്തിന് ഇതുമായി ബന്ധപ്പെട്ട് വല്ല ഉപചോദ്യവും ഉന്നയിക്കാനുണ്ടെങ്കിൽ ആകാവുന്നതാണ്. ഇപ്പം വേദിയിൽ നിൽക്കുന്ന സുഹൃത്ത് തന്നെയാണ് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഇജ്മാഅ് കൊണ്ടും ഖിയാസ് കൊണ്ടും വിഷയം തെളിയിക്കാൻ ഇവിടെയുള്ള നേതാക്കന്മാർ പ്രതിജ്ഞാബദ്ധരാണ് എന്ന ആമുഖത്തോടെയാണ് ചോദ്യകർത്താവിനെ വേദിയിലേക്ക് ക്ഷണിച്ചത്. എന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇപ്പോ സക്കരിയ സലാഹി പറഞ്ഞത് വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു എന്നുള്ളതാണ്. അതേപോലെ മൻ അഹ്ദസ ഫീ അംരിന, ഈ രണ്ട് വിഷയത്തിലേക്ക് ഞാൻ വരും. പക്ഷേ അതിന്റെ മുമ്പ് എന്റെ ചോദ്യം ഇവിടെ ഈ സദസ്സിൽ അലിയലിച്ചു നിൽക്കുന്നു, ഖുർആനിൽ ഇതിനെന്ത് തെളിവുണ്ട്? പരിശുദ്ധ ഖുർആനിൽ എന്ത് തെളിവുണ്ട്? ഖുർആനിൽ തെളിവില്ല എന്ന് പറഞ്ഞാൽ ഈ വിഷയം വിസ്താരമായി സവിസ്തരം പ്രതിപാദിക്കാൻ ഞാൻ തയ്യാറാണ്. ബിദ്അത്തിനെ പറ്റി ഭാഷാപരമായും ഇസ്ലാഹിയായിട്ടും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഈ വിഷയത്തിൽ മധു പറയുന്നതിൽ ഖുർആനിൽ തെളിവില്ല എന്ന് സമ്മതിച്ചോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 കൊല്ലം ജീവിച്ചു നബിയായിട്ട്, അതിൽ 22 റബീഉൽ അവൽ കഴിഞ്ഞുപോയി. ഒരു റബീഉൽ അവലെങ്കിലും ആഘോഷിച്ചോ എന്ന് ഞാൻ അങ്ങട്ടാ ചോദിക്കുന്നത്. അതാണ് തെളിവ് പറയേണ്ടത്. ബിദഅത്ത് എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ഉണ്ടാവുന്ന, ഇത് ഭാഷാർത്ഥത്തിലെ ബിദഅത്തിനെ പറ്റിയല്ല, ഇത് ദീനിലെ ബിദഅത്താണ്. കുല്ലു ബിദഅത്തിൻ ളലാല, എല്ലാ ബിദഅത്തും ളലാലാണെന്ന് പറഞ്ഞിട്ടുള്ളത് ദീനിയായ കാര്യത്തിലെ ബിദഅത്തിനെ പറ്റിയാണ്.
റസൂലുള്ളാന്റെ കാലത്തില്ലാത്ത വാഹനം, റസൂലുള്ളാന്റെ കാലത്തില്ലാത്ത ട്യൂബ്ലൈറ്റ്, ഇതൊക്കെ ബിദഅത്താണ്, ഭാഷാർത്ഥത്തിൽ പുതിയ കാര്യം. പക്ഷെ ഇവിടെ ചർച്ച അതിനെപ്പറ്റിയല്ല. ഇപ്പൊ സുയൂത്തിയാണല്ലോ മൗലിദ് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹം പോലും പറഞ്ഞതാ ബിദഅത്തുൻ ഹസനത്ത്, ബിദഅത്താണ്, പക്ഷേ ബിദഅത്തുൻ ഹസനത്താണ്, നല്ല ബിദഅത്താണ്. പക്ഷെ അങ്ങനെ രണ്ടൊരു വിഭജനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തോ കണിപ്പിച്ചതല്ല. ദീനിലുള്ള എല്ലാ ബിദഅത്തും ലലാലത്താണ്. ഇപ്പൊ ചില ആളുകൾ പറയാറുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ് പുനഃസംഘടിപ്പിച്ചപ്പോൾ അതിനെ സംബന്ധിച്ച് നിഅമത്തിൽ ബിദഅത്തു ഹാദിഹി എന്ന് പറഞ്ഞില്ലേ? യഥാർത്ഥത്തിൽ അവിടെ പുതിയ ആചാരം വല്ലതുണ്ടോ? തറാവീഹ് നമസ്കാരം റസൂലുള്ളാന്റെ വാക്കുള്ളതല്ലേ? അതുപോലെ തറാവീഹ് ജമാഅത്ത് നബിസ്വാസം കാണിച്ചു തന്നതല്ലേ? മൂന്ന് ദിവസം നബിസ്വാസം കാണിച്ചു തന്നതാണത്. പക്ഷേ നബിയും സഹാബത്തും അങ്ങനെ ചെയ്താൽ അത് നിർബന്ധമാക്കപ്പെടുമെന്ന ഭയത്താൽ നബിസ്വാസം തൽക്കാലം നിർത്തിവെച്ചതാണ്. പിന്നീടാണ് ഉമർ റളിയല്ലാഹു അൻഹു പുനഃസംഘടിപ്പിക്കുന്നത്. അപ്പോൾ ദീനിനൊരു പുതിയ കാര്യമല്ല, ഭാഷാർത്ഥത്തിൽ ഇതൊരു പുതുമയുള്ള കാര്യം തന്നെ എന്ന് പറയുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുള്ളത്. അങ്ങനെ ബിദഅത്തിനെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ദീനിലെ ബിദഅത്തുകളെ ബിദഅത്തുൻ ഹസനത്ത്, ബിദഅത്തുൻ സയ്യഅത്ത് എന്നിങ്ങനെയുള്ള വിഭജനം പിൽക്കാലത്തിൽ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇത് ബിദഅത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ സലഫു സാലികളോ ഒരു പ്രത്യേകമായ മധു പറച്ചിൽ സംഘടിപ്പിച്ചിട്ടില്ല. മധുഹ് പറയുക എന്ന് പറഞ്ഞത് ഖുർആനിൽ മധുഹില്ലേ? ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ മധുഹ് ചെയ്തതും സഹാബത്ത് നബിയെ മധുഹ് ചെയ്തതും ഇല്ലേ? ശരിയാണ്. പക്ഷേ ജന്മദിനം നോക്കി മധുഹ് പറഞ്ഞിട്ടുണ്ടോ? ജന്മമാസം നോക്കി മധുഹ് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഹസ്സാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശംസിച്ചുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിര് പറഞ്ഞ കവികൾക്ക് മറുപടി കൊടുത്തുകൊണ്ടും കവിതകൾ രചിച്ചിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി വഫാത്തായി 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഹസ്സാൻ റളിയല്ലാഹു അൻഹു മരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ജന്മദിനം നോക്കിയോ ജന്മമാസം നോക്കിയോ പ്രത്യേകം മധു പറച്ചിൽ സംഘടിപ്പിച്ചിരുന്നോ? ഇല്ല എന്നതാണ് വാസ്തവം. അപ്പൊ റബീഉൽ മാസം വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ നബിയെ പ്രത്യേകം മധു പറഞ്ഞിരുന്നോ? അത് തെളിയിക്കണം. അതാണ് യഥാർത്ഥത്തിൽ അത് തെളിയിക്കാൻ സാധ്യമല്ല. ഒരൊറ്റ ഹദീസിനും അത് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ ആയത്തിനും അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് സലഫ് സാലിഹുകൾ ആഘോഷിച്ചിരുന്നില്ല എന്ന് മൗലിദ്വാദികൾ തന്നെ പറഞ്ഞത് ഞാനിവിടെ ഉദ്ധരിച്ചത്. ഞാൻ സുന്നി വോയിസ് ഉദ്ധരിച്ചു, അതുപോലെ തന്നെ ഫാഖിയാന്റെ വാക്ക് ഉദ്ധരിച്ചു, സഹാബിയുടെ വാക്ക് യാനത്തിൽ പറഞ്ഞു ഉദ്ധരിച്ചു, തഴവന്റെ വൈദ്യ ഞാൻ സൂചിപ്പിച്ചു. അതിലൊക്കെ സംബന്ധിച്ച കാര്യമാണ് ഹിജ്റ 4 മുതൽക്ക് ഷിയാക്കൾ തുടങ്ങി വെച്ച ആചാരമാണിത്. അതുകൊണ്ട് ഖുർആനിലും ഹദീസിലും അതിന്റെ യാതൊരു തെളിവുമില്ല. ഇസ്ലാമിന്റെ ഒരു പുണ്യകർമ്മം, ഒരു ഇബാദത്ത്, അത് പുണ്യമായി തീരണമെങ്കിൽ നബി സല്ലല്ലാഹു വാക്കോ പ്രവൃത്തിയോ അംഗീകാരമോ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഖുർആനിൽ അത് പഠിപ്പിച്ചിരിക്കണം. അതില്ല, അതുണ്ടെങ്കിൽ നടപ്പിലാക്കി കാണിക്കേണ്ടത് ഒന്നാമതായി സഹാബത്താണ്. വല്ല പുണ്യവും ഉള്ള ഏർപ്പാടായിരുന്നെങ്കിൽ സഹാബത്ത് അത് വിട്ടുകളയുമായിരുന്നില്ല. ആ നിലക്കാണ് ബിദഅത്തുകളെ പണ്ഡിതന്മാർ സമീപിച്ചിട്ടുള്ളത്. ആ നിലക്കാണ് വിഷയാവതരണത്തിൽ അത് വിശദീകരിച്ചിട്ടുള്ളതും. അതുകൊണ്ട് സുഹൃത്ത്, തെളിവുമായി വല്ല കാര്യങ്ങളും സംസാരിക്കാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അടുത്ത ആൾക്ക് അവസരം കൊടുക്കണം. റസൂലിന്റെ കാലത്ത് സ്വഹാബത്തോ പിൽക്കാലത്ത് 300 ഉത്തമ സമുദായത്തിന്റെ ആളുകളോ ഇങ്ങനെ ഒരു ആചാരം നിർവഹിച്ചിട്ടില്ല എന്ന് തെളിവ് സഹിതം വീണ്ടും വ്യക്തമാക്കുകയുണ്ടായി. ഇനി സുഹൃത്തിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം പ്രസക്തമായതുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ അടുത്ത ചോദ്യകർത്താവിന് അവസരം നൽകേണ്ടി വരും. ചോദിച്ചത് തന്നെ നല്ല പ്രസക്തമായ ചോദ്യങ്ങളാണ്. പക്ഷേ ഇവിടെ തന്നെ നിങ്ങളുടെ ചോദ്യം നിങ്ങൾ തീരുമാനിക്കുകയല്ല വേണ്ടത്. മഗ്രിബ് 5 നമസ്കരിക്കുവാൻ പാടില്ല എന്ന് ഖുർആനിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കും പോലെയുള്ള ഒരു ചോദ്യമാണ് നിങ്ങൾ ഇപ്പൊ ചോദിച്ചത്. നബിദിനാഘോഷം പാടില്ല എന്ന് ഖുർആനിലുണ്ടോ എന്ന രൂപത്തിലുള്ള ചോദ്യം, അതിന്റെ വ്യക്തമായ കാര്യം കൂടെ പറയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് പ്രസക്തമായ വേറെന്തെങ്കിലും ഉപചോദ്യം ചോദിക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. മഗ്രിബ് നിസ്കാരം 5 എന്നുള്ളതിന് ഇൻഷാ അല്ലാ ഖുർആൻ കൊണ്ട് തന്നെ ഞങ്ങൾ സമർത്ഥിക്കും. 5 ഇല്ല എന്നുള്ളതിന് ഖുർആൻ കൊണ്ട് തന്നെ ഞങ്ങൾ സമർത്ഥിക്കും. ആ ചോദ്യം വരട്ടെ, ഇത് തമാശയല്ലല്ലോ. ഇത് ചോദ്യം ഞാൻ ചോദിക്കുന്നു. ഇപ്പൊ തന്നെ സക്കരിയ സലാഹി പറഞ്ഞത് ഹിജ്റ 4 സുയൂത്തിന, തൊട്ട് മുമ്പേ വിഷയാവതരണത്തെ പറഞ്ഞ 3 ഇത്തരം വാക്കുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നവരാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? 3 ശേഷമാണ് ഇതുണ്ടായത് എന്ന് പറഞ്ഞ 3 കഴിഞ്ഞ പിന്നെ 4 ഞാനിവിടെ സുന്നി വോയിസിൽ നിന്ന് തന്നെ വായിച്ചത്, ഒന്നുകൂടി വായിക്കാം.
സുഹൃത്ത് ശ്രദ്ധിക്കണം. 1981 December 18 നബി സല്ലല്ലാഹു ഉപദേശ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പകർത്തി ആദ്യ നൂറ്റാണ്ടുകാരുടെ കാലത്ത് ഇങ്ങനൊരു ജന്മദിനം കൊണ്ടാടേണ്ടെന്ന് ആവശ്യമുണ്ടായിരുന്നില്ല. ഹിജറ 4-ാം നൂറ്റാണ്ട് മുതൽ മുസ്ലിം ലോകത്ത് ഈ സമ്പ്രദായം നടപ്പിലാവുകയും തദ്ദേശീയമായി നിരവധി ഗ്രന്ഥങ്ങൾ വിരചിതമാവുകയും ചെയ്തു. കേട്ടില്ലേ, ഞാൻ ഉണ്ടാക്കിയതാ. ഇന്ന അമലൽ മൗലിദി ഹദസ ബഅദൽ ഖുറൂനി സലാത്ത, 3 നൂറ്റാണ്ടിന് ശേഷം പുതുതായി ഉണ്ടായതാകുന്നു എന്ന് സഹാബി പറഞ്ഞു. 3 നൂറ്റാണ്ട് കഴിഞ്ഞാൽ പിന്നെ 4-ാം നൂറ്റാണ്ടിനല്ലേ, 4-ാം നൂറ്റാണ്ടിനെ ഉണ്ടാക്കിയത് അൽ മുഇസ്സു ലിദീനില്ലാ എന്ന് പറയുന്ന ഫാത്തിമി ഖലീഫ 362-ാണ്. 300 മുതൽ 400 വരെ 4-ാം നൂറ്റാണ്ട് എന്ന് പറയാ, അറിയില്ലെങ്കിൽ അത് അന്വേഷിക്കണം. പിന്നെ മന്നഹദ നബി അംറിനെ ഹാദങ്ങൾക്ക് പറ്റൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണല്ലോ, ഈ ദീനിൽ ഇതില്ലാത്ത വല്ലതും ആര് പുതുതായി കൂട്ടിച്ചേർത്താലും അത് അല്ലാഹു സ്വീകരിക്കുന്നതല്ല. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആ ഹദീസ് നിങ്ങൾക്ക് പറ്റൂലേ? ബുഖാരിയും മുസ്ലിം സംയുക്തമായി ഉദ്ധരിച്ച 2 ഹദീസുകളാണ് ഞാൻ ഉദ്ധരിച്ചത്. അതിനെ സംബന്ധിച്ച് എന്താ നിങ്ങൾ പറയേണ്ടത്? ഇവിടെ സക്കരിയ സലാഹി തന്നെ പരാമർശിച്ച ഇബാറത്ത് അമലൽ മൗലിദ് എന്നാണ്. അതായത് ഈ ഇപ്പൊ ഈ കാണുന്ന രൂപത്തിലുള്ള മൗലിദിന്റെ ഈ രൂപമാറ്റം, അതുണ്ടായത് ഹിജറ 300-ന് ശേഷമാണ്. അതാ പറയുന്നത്. അല്ലാതെ മൗലിദ് എന്നുള്ളത് ആ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയലല്ല. അമലുൽ അപ്പൊ ഖുർആനിലുണ്ട് ഹദീസിലുണ്ടോ എന്നുള്ള മൂപ്പര് വിട്ട്, അത് മൂപ്പർക്ക് മനസ്സിലായി. ഖുർആനിലുമില്ല ഹദീസിലുമില്ല, പിന്നെ 3 നൂറ്റാണ്ടിന് ശേഷം അമലൽ മൗലിദ് ഉണ്ടായിന്ന. അമലല്ലാത്ത എന്ത് മൗലിദാ ഉള്ളത്? മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താ, ജന്മദിനത്തോടനുബന്ധിച്ച് ജന്മസമയത്തോടനുബന്ധിച്ച് പ്രത്യേകമായി എന്തെങ്കിലും ആചാരങ്ങൾ ചെയ്യാ, അതാ അമലൽ മൗലിദ് പറഞ്ഞാല്. മൗലിദ് പറഞ്ഞ ജന്മസ്ഥലം എന്നുള്ളൂ. അത് ആഘോഷമോ പ്രകടനമോ ഒക്കെ ആകുമ്പോഴാ അമലു എന്ന് വരിക. അതിന്റെ വിദ്യത്ത് നബി ജനിച്ചിട്ടില്ല എന്നല്ല അർത്ഥം. മൻ അമില അമലൻ എന്ന് പറഞ്ഞ എന്താ, അതല്ല ഞാൻ തെളിവ് ധരിച്ചത്, അമലന്റെ തെറ്റ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, നമ്മുടെ കാലത്തില്ലാത്ത ഒരു അമൽ ആരെങ്കിലും ചെയ്താൽ. ഇന്ന അമലൽ മൗലിദി ഹദസ ബഅദൽ ഖുർആൻ, ഹദസ എന്ന എന്താ അർത്ഥം? മുമ്പില്ല, ഹദസന പുതുതായി ഉണ്ടായിന, ഒരു മുൻ മാതൃകയുമില്ല. മുൻ മാതൃക ഇല്ലാതെ പുതുതായി ഉണ്ടാക്കുന്നതിനാണ് അഹദസ എന്ന വാക്ക് ഉപയോഗിച്ചത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്നെ പറഞ്ഞത്, മൻ അഹദസ, ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് പുതുതായി ഉണ്ടായതാണ്. സഹാബി പറഞ്ഞു, ധ്യാനത്തിൽ ഉദ്ധരിച്ചു. ഇന്ന അമലൽ മൗലിദി ഹദസ ബഅദൽ ഖുറൂനി സലാസ. അതുകൊണ്ട് സുഹൃത്തെ, പരിശുദ്ധ ഖുർആൻ കൊണ്ടോ തിരുനബിയുടെ ചര്യ കൊണ്ടോ സഹാബത്തിന്റെയോ സലഫുകളുടെ നടപടിക്രമം കൊണ്ടോ തെളിയിക്കാൻ പറ്റാത്ത കാര്യമാണിത്. അതുകൊണ്ട് അത് തനിച്ച ബിദ്അത്താണ്, ദുരാചാരമാണ്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വലതു പറയേണ്ടി പറയാം. തനിച്ച ബിദ്അത്താണെന്നുള്ള അക്ഷരത്തിന് ശക്തി കൊണ്ട് തനിച്ചതാകുന്നില്ല. ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിക്കാനാണ് ഞാൻ പറഞ്ഞത്, തെളിവുദ്ധരിച്ചിട്ടില്ല. ഇനി മൻ അഹദസ ഫീ അംരിന എന്നുള്ളത് തന്നെ എന്താ അർത്ഥം? മൻ അഹദസ, ഒരാൾ പുതുതായി ഉണ്ടാക്കിയാൽ, ഫീ അംരിന മാ ലൈസ മിൻഹു, ദീനിൽ പെടാത്തത്. ഇവിടെ റസൂലുള്ളാന്റെ മദ്ഹ് പറയാൻ പാടില്ല എന്ന് ദീനിലുണ്ടോ? ഉണ്ടോ? റസൂലുള്ളാന്റെ മദ്ഹ് പറയാൻ പാടില്ല എന്ന് ദീനിലുണ്ടോ? ദീനിൽ പെടാത്തത് പുതുതായി ഉണ്ടാക്കിയാൽ. ഭക്ഷണം കൊടുക്കല്, സലാത്ത് ചെല്ലല്, ഇതൊക്കെ ദീനിൽ പെട്ടതാണ്, അതാണ് ഞങ്ങൾ പുതുതായി ഉണ്ടാക്കിയത്. അതിനെ ഞാൻ നേരത്തെ ഇമാം നവവിയുടെ വാചകം ഉദ്ധരിച്ചത്, ഹദഫ്തു ദുആ അല്ലാഹി ഇദ്ലാ അസ്ലഹു. ഒതു എടുക്കുമ്പോൾ അവയവങ്ങൾ കഴുകുമ്പോഴും ഓരോ അവയവത്തിനും പ്രത്യേകം ദുആ, അത് ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. കാരണം അതിന് അസലില്ല. ദുആ മോശണ്ടോ? കൈ കഴുകുമ്പോ അല്ലാഹുമ്മ ഹഫ്ദ് യദയ്യ മിൻ മഹാസീക കുല്ലിഹാ, പടച്ചവനെ എന്റെ 2 കൈകളെയും നിനക്കെതിർ പോത്തിയും നീ സംരക്ഷിക്കണേ. വായു വെള്ളം കയറ്റുമ്പോ അല്ലാഹുമ്മ അന്നി അലാ ദിക്രിക വശുക്രിക, എന്നെ നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും നീ എന്നെ സഹായിക്കണേ. മൂക്കിന് വെള്ളം കയറ്റുമ്പോ അല്ലാഹുമ്മ ഇഹ്നി റായിഹത്തൽ ജന്ന, പടച്ചവനെ സ്വർഗത്തിന്റെ മണം എന്നെ ആസ്വദിപ്പിക്കണേ എന്ന് മാത്രമല്ല, മുഖം കഴുകുമ്പോ അല്ലാഹുമ്മ ബയ്യിദ് വജ്ഹി യൗമ തബയ്യിദു വുജൂഹു തസ്വദ്ദ വുജൂഹ്, ചില മുഖങ്ങൾ വെളുക്കുകയും ചില മുഖങ്ങൾ കറുക്കുകയും ചെയ്യുന്ന പരലോകത്ത് എന്റെ മുഖത്തെ വെളുപ്പിക്കണേ. വലത് കൈ മുട്ടുൾപ്പെടെ കഴുകുമ്പോ അല്ലാഹുമ്മ കിതാബി ഫീ യമീനി, പടച്ചവനെ എന്റെ നന്മദിൻ പകടരേഖ എന്റെ വലത് കൈയിൽ തരണേ. വഹാസിബ്നി ഹിസാബൻ യസീറാ, എന്നെ ലളിതമായി വിചാരണ ചെയ്യണേ. ഇടത് കൈ കഴുകുമ്പോ അല്ലാഹുമ്മ ലാ തുഅതിനി കിതാബി ഫീ ശിമാലി, എന്റെ ഇടത് കൈയിൽ ആ രേഖ തരല്ലേ. വലാ മിൻ വറായി ലഹരി, എന്റെ പിൻഭാഗത്തൂടെ തരല്ലേ. തല തടവുമ്പോ അല്ലാഹുമ്മ അദിം ശൈരി വബശരി അലന്നാർ, എന്റെ മുടിക്കും തലക്കും നീ നരകത്തെ ഹറാമാക്കണേ. മോശണ്ടോ? മോശണ്ടോ? അല്ലേ, നല്ലതല്ലേ. അല്ലാഹുമ്മ ജഅൽനി മിനൽ ലദീന യസ്തമീഉന ഖൗല ഫയത്തബിഉന അഹ്സനഹു, എല്ലാ നല്ല വാക്കുകളും ശ്രദ്ധിച്ചു കേൾക്കുകയും ഏറ്റവും ഉത്തമമായത് പിൻപറ്റുകയും ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ.
അല്ലാഹുമ്മ സബ്ബിത് ഖദമിയ അല സിറാത്ത് കാല് കഴുകുമ്പോ സിറാത്ത് പാത്തന്റെ കാലിനെ ഉറപ്പിച്ചു നിർത്തണേ യൗമ തസില്ലു ഫീഹിൽ അഖദാം കാലുകൾ ഇടറുന്ന സമയത്ത് ആ ദുആന ഇവിടെ ഒഴിവാക്കിയത് അത് ഇന്ന് പെട്ടതല്ലേ ദുആ എത്ര പുണ്യമുള്ള കാര്യമാണ് ദുആ ഇബാദത്തല്ലേ ദുആ അല്ലാഹുക്ക് ഇഷ്ടല്ലേ എന്നിട്ട് നല്ല അർത്ഥവത്തായ ദുആ ഇമാം നബി തട്ടി ഹദഫ്തു എന്നാണ് ഞാൻ ഒഴിവാക്കി എന്താ കാരണം പറഞ്ഞാൽ അതിന് അസലില്ല അസലില്ല എന്നാ വലത്തും നിരത്തി കയറ്റി കിതാബിലില്ലാന്നാ വലത്തും നിരത്തി കയറ്റി കിതാബിലുള്ളതാണ് ഞാനിപ്പോ ഉദ്ധരിച്ചത് പുഞ്ഞയിലില്ലേ ഖതീബ് ശർമിയുടെ മുഗനിയിലില്ലേ പലരും അത് സുന്നത്തായി എണ്ണിയിട്ടില്ലേ എന്നിട്ട് നബി അത് തട്ടി അതിന് മുഗനിയിൽ അതാ അസലഹു ലാ അസലഹു എന്ന് പറഞ്ഞ ഫീ കുതുബിൽ ഹദീസ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അതിന് തെളിവില്ല അപ്പൊ ദുആകട്ടെ ദിക്റാകട്ടെ അപ്പോ ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ ആയത്ത് ഉദ്ധരിച്ചു ഹദീസ് ഉദ്ധരിച്ചു ബുഖാരി മുസ്ലിം സംയുക്തമായി ഉദ്ധരിച്ച ഹദീസാണ് ഉദ്ധരിച്ചത് അതനുസരിച്ച് ഇത് മതത്തിൽ പുതിയതാണെന്ന് പറയും ചെയ്തു അപ്പൊ അത് മതഹല്ലേ അങ്ങനെയാണെങ്കിൽ ഏത് വിദ്യാർത്ഥിനെ ന്യായീകരിച്ചു കൂടാത്തത് ഇപ്പൊ റഗായിബ് നിസ്കാരം വിദഗ്ധാണ് ഫതുൽമയിൽ വരെ പറഞ്ഞ നിസ്കാരല്ലേ എത്ര നല്ല സംഗതിയാ പക്ഷെ ആ സമയത്തും സന്ദർഭത്തിലും അങ്ങനെ ഒന്നുണ്ടോ അതിനാ ഞാൻ ഇവിടെ നേരത്തെ ഉദ്ധരിച്ചത് തറാബിഹിന്റെ ഇടയിൽ പ്രത്യേകം സ്വലാത്തി എല്ലാം പറ്റുമെന്ന് ചോദിച്ചപ്പോ എ പി മുഹമ്മദ് സിയാർ കാന്തപുരം കൊടുത്തവരോട് എന്താ പറ്റൂല ആ പ്രത്യേക സമയത്ത് അങ്ങനെ സ്വലാത്തി എല്ലാം സുന്നത്ത് ഉണ്ടാകണം അതാണ് അതുപോലെ തന്നെ ബാങ്കിന് മുമ്പ് സ്വലാത്തി എല്ലാം പറ്റുമെന്ന് വെച്ചപ്പോ ആ പ്രത്യേക സ്ഥലത്ത് അങ്ങനെ സ്വലാത്ത് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ അതുകൊണ്ട് ഈ ഹദീസ് താങ്കൾക്ക് പറ്റുമോ ഇല്ലേ മൻ അഹദഥ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു മാത്രല്ല മാ ലൈസ ഫീഹി എന്നുണ്ട് ദീനിൽ പെട്ടതല്ലേ നാട്ടേ ചോദിക്കുന്നത് ദീനിൽ പെട്ട പിന്നെ പുതുതായിട്ട് പെടുത്തേണ്ട ആവശ്യമുണ്ടോ പുതുതായിട്ട് ചേർക്കേണ്ട ആവശ്യമുണ്ടോ നേരത്തെ ദീനിലുള്ളതല്ലേ ദീനിൽ ഉള്ളത് ദുആ ഉണ്ടാവും ദിക്ർ ഉണ്ടാവും അതൊക്കെ പ്രത്യേക സമയവും സന്ദർഭവും ഒക്കെ ഉണ്ടാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമയവും സന്ദർഭവും നിശ്ചയിക്കാത്ത എണ്ണവും എണ്ണവും നിശ്ചയിക്കാത്ത ഒരു കാര്യത്തിൽ നമ്മളെ വക എണ്ണം വണ്ണം നിശ്ചയിക്കുക സമയം നിശ്ചയിച്ചാൽ അത് വിദഗ്ധാവും അത് ഞാൻ എന്റെ വിശ്വാദരണത്തിൽ പറഞ്ഞു ബാങ്ക് നല്ല കാര്യമാ പക്ഷെ പെരുന്നാളിന്റെ ഒരു ബാങ്ക് തുടങ്ങാൻ പറ്റുമോ മയ്യത്ത് സ്കാത്തിനും ഒരു ബാങ്ക് വയ്ക്കാൻ പറ്റും പറ്റുമോ ഗ്രഹണ നിസ്കാരത്തിന് ബാങ്ക് വയ്ക്കാൻ പറ്റും പറ്റുമോ ബാങ്കല്ലേ നല്ലതല്ലേ മറ്റു നിസ്കാരങ്ങൾക്കൊക്കെ ബാങ്ക് ഇതിനെന്തുകൊണ്ട് ആയിക്കൂടാ എന്ന് ഖിയാസാക്കിയിട്ട് പറ്റുമോ അങ്ങനെ ഖിയാസ് പറ്റൂല അതുപോലെ തന്നെ നല്ലതല്ലേ ദീനിൽ പെട്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് പുതുതായി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ ബിദഅത്തിനും ന്യായീകരിക്കാം ബിദഅത്ത് പറഞ്ഞൊരു സാധനം തന്നെ ലോകത്തുണ്ടാവൂല ചോദ്യകർത്താവിന് ചോദിക്കാം നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇവിടെ ബിദഅത്ത് നടന്നൊന്ന് ലോകത്തുണ്ടോ ഒരു ബിദഅത്തിന് നിങ്ങൾ ഉദാഹരണം പറഞ്ഞാണ് നിങ്ങൾ തത്വം അനുസരിച്ച് നിങ്ങൾ ഒരു ബിദഅത്തിന് ഉദാഹരണം പറഞ്ഞാണ് ബിദഅത്തുണ്ടോ ലോകത്ത് ലോകത്ത് ബിദഅത്തുണ്ട് ഒരു ഉദാഹരണം പറഞ്ഞാണ് അതിന്റെ ഒരു ഉദാഹരണമാണ് സ്ത്രീകൾക്ക് വീടാണ് ഏറ്റവും ഉത്തമം എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ ഉത്തമമായ സംഗതിയിൽ നിന്ന് മാറ്റി സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോവുക ഏറ്റവും വലിയ ഒരു ബിദഅത്ത് ശരി ഒന്ന് പറഞ്ഞല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കാലത്ത് തന്നെ സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട് എന്ന ഹദീസ് തെളിയിച്ചാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സഹാബി വനിതകളോ നബിയുടെ ഭാര്യമാരോ പള്ളിയിൽ പോയി തെളിയിച്ചാലോ ഹദീസ് കൊണ്ട് തങ്ങളുടെ കാലത്ത് ഒരൊറ്റ സഹാബി വനിതയും പോയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ് ഞങ്ങൾക്ക് തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പോയിട്ടില്ല എന്ന് ഇമാം ഷാഫി പറഞ്ഞിരിക്കുന്നു ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്നെ പറഞ്ഞത് എന്താ പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ പോയിട്ടില്ല എന്നല്ല ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വുജൂബ് എന്ന നിലക്ക് പോയതായി ഞാൻ അറിയുന്നില്ല അത് വുജൂബാണോ അല്ലേ എന്ന ചർച്ചയിൽ പറഞ്ഞതാ നൂറിലധികം ഹദീസുകൾ ഞങ്ങൾ തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട് ഞാൻ ഒന്നിപ്പോ പറഞ്ഞുതരാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ ഇഅ്തികാഫിരുന്നു ثم يعتكف ازواجه من بعده رسول الله صلى الله عليه وسلم ഭാര്യമാർ റസൂൽ തആല കാൽക്കേ ഇഅ്തികാഫിരുന്നു ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താ ദുആ ദിക്ര് ഖുർആൻ പാരായണം സുന്നത്ത് നിസ്കാരം ഒക്കെ ആയിട്ട് പള്ളിയിൽ തന്നെ കൂടല അത് പള്ളിയിലല്ലാതെ ഇഅ്തികാഫ് ശരിയാവില്ല മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരുന്നു എന്ന് മാത്രമല്ല وإنهن كن يحججن ويطفن ويخرجن إلى المساجد في عهد النبي وبعده നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്തിരുന്നു തവാഫ് ചെയ്തിരുന്നു പള്ളികളിലേക്ക് പുറപ്പെട്ടു പോയിരുന്നു ഇബ്നു ഹജ്ജർ അസ്ഖലാനി പണ്ഡിതന്മാർ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നവവി ഇമാം പറഞ്ഞു കൂടി നിങ്ങൾ കേട്ടോളി ഇപ്പൊ ഷാഫി ഇമാമിന്റെ അല്ലേ പറഞ്ഞേ ഫഖദ് നഖല ഇബ്നുൽ മുൻദിർ വഗൈറുഹു വൽ ഇജ്മാഅ അലാ അന്നൽ മർഅത ലൗ ഹളറത്ത് വസല്ലത്തിൽ ജുമുഅത ജാസ
ഇബ്നുൽ മുന്ദിറും മറ്റു പലരും ഇമാം അൽ ഹറമൈനിയെ പോലുള്ളവർ ഇജ്മാ ഉണ്ട്, മുസ്ലിം പണ്ഡിതന്മാർ ഏകോപിച്ച അഭിപ്രായമുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെണ്ണുങ്ങൾ ജുമഅക്ക് വന്നാൽ അത് ജായിസാണ്, ഹറാമാണെന്നല്ല, ആ വിഷയത്തിൽ ജായിസാണെന്ന് പറഞ്ഞത്. പിന്നെ അതിന് തെളിവെന്താ? വഖദ് സബത്തത്തിൽ ഹദീസു സ്വഹീഹത്തുൽ മുസ്തഫീല. എല്ലാവരും അവിടെ ഇരിക്കുക, ഒന്നും ഉണ്ടാവില്ല. ചില ആളുകൾ എവിടെയും ബഹളം വെക്കുന്നതിന് സദസ്സര കണ്ടയില്ല. വഖദ് സബത്തത്തിൽ ഹദീസു സ്വഹീഹത്തുൽ മുസ്തഫീല, പ്രബലമായ പ്രസിദ്ധങ്ങളായ ധാരാളം ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അലാ അന്നൽ നിസാഅ കുന്ന യുസല്ലീന ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസ്ജിദിഹി ഖൽഫ റിജാൽ. പുരുഷന്മാരെ പിന്നിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ പെണ്ണുങ്ങൾ നമസ്കരിച്ചിരുന്നു എന്ന് ധാരാളം സഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം നവവിയാണ് പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? അപ്പൊ നവവി ഇമാം പറഞ്ഞത് ആയത്തിൽ ഹിജാബിന് മുമ്പാ? നവവി ഇമാം പറഞ്ഞല്ലോ ഇജ്മാ എന്ന വിഷയമാണ് ധാരാളം ഹദീസ്, അത് ആയത്തിൽ ഹിജാബിന് മുമ്പാ? ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസമാണ് നടക്കുന്നത്. ഖുർആനിൽ തെളിവില്ല, ഹദീസിൽ തെളിവില്ല, നിങ്ങളുടെ ഭാഷയിലുള്ള മുശ്രിക്കായ നബി ഇമാമിന്റെ ഇബാരത്താണ് നിങ്ങളിപ്പോ തെളിവ് പറയുന്നത്. നബി മുശ്രിക്കാണ് ഞങ്ങൾ എവിടെ പറഞ്ഞു? അതിപ്പോ പറയണം, എന്നിട്ട് ബാക്കി പറഞ്ഞു. നബി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ എഴുതിയത് എവിടെ പറ? ഇപ്പൊ പറ. നബി ഇമാം മുസ്തഷ്ഫി അണ്ട് റസൂലില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നബി ഇമാമിന്റെ കിതാബുകൾ തുടങ്ങാറുണ്ട്. ഞാൻ ചോദിച്ചിട്ടില്ല, നബി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ കാണിച്ചു തരണം, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി. നബി ഇമാമിന്റെ ആശയം ശിർക്കിന്റെ മാസൂമാണ് എന്നോട് എന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരാള് ചെയ്യുന്നതോ ഒരാള് പറയുന്നതോ ഇന്ന കാര്യം ചെയ്താൽ അത് ശിർക്കാണ് കുഫറാണ് എന്ന് പറയുന്നതിനെ പറ്റില്ല. നബി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞത് അവിടെ, അതിപ്പോ നിങ്ങൾ കാണിച്ചു തരണം, എന്നിട്ട് ബാക്കി പറഞ്ഞായി. നബി ഇമാം മുശ്രിക്കാണെന്ന് മുജാഹിദുകൾ എഴുതിയത് എവിടെ? നബി ഇമാം മുശ്രിക്കാണെന്നല്ല, നബി ഇമാമിന് ശിർക്കിന്റെ ആശയം സംസാരിക്കുന്നില്ല. നിങ്ങൾ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്വഭാവമാണ്, നിങ്ങൾ മുസ്ലിയാക്കന്മാരെ സ്വഭാവം തന്നെയാണ്. നബി ഇമാം മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരുപാട് കാലമായി പച്ച കള്ള നിങ്ങൾ പറഞ്ഞു കിടക്കാണ്. നബി ഇമാമിനെ സംബന്ധിച്ചോ ഷാഫി ഇമാമിനെ സംബന്ധിച്ചോ ആരെ സംബന്ധിച്ചോ ഞങ്ങൾ മുശ്രിക്കാണെന്ന് പറയാറില്ല. ശിർക്ക് എന്താണ്, കുഫർ എന്താണെന്ന് വിശദീകരിക്കും. ആര് ശിർക്ക് ചെയ്താലും കുഫർ ചെയ്താലും ശിർക്ക് തന്നെ, കുഫർ തന്നെ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ് നിങ്ങൾ ബിദഅത്തിന് ഉദാഹരണം ഉണ്ടോ? അപ്പൊ നിങ്ങൾ പറഞ്ഞു പെണ്ണുകൾ പള്ളിയിൽ പോണതാണ് ബിദഅത്തിന് ഉദാഹരണം എന്ന്. അത് ഞാൻ ഹദീസ് ഉദ്ധരിച്ചു, ഹദീസ് പോപ്പോ നിങ്ങൾ പറഞ്ഞു ഇമാം ഷാഫി പറഞ്ഞാണ്, അപ്പൊ ഇമാം നബിയെ ഞാൻ ഉദ്ധരിച്ചു. ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊന്നും തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ സുഹൃത്ത് വളരെ വിനയത്തോടെ പറയട്ടെ, കാര്യങ്ങൾ പ്രമാണങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സന്മനസ്സു കാണിക്കണം. ഞങ്ങളെ സംബന്ധിച്ചില്ലാത്തത് നിങ്ങൾ പറയരുത്. നിങ്ങൾ പലയിടത്തും പറയാറുണ്ട് നബി ഇമാം മുശ്രിക്കാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പലരും നിങ്ങൾ നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ശിർക്കും കുഫറും വിശദീകരിക്കുകയല്ലാതെ നബി ഇമാം മുശ്രിക്കാണ് ഷാഫി മുശ്രിക്കാണ് ഞങ്ങൾ പറയാറില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ച വിഷയ സംബന്ധമായി അല്ലെങ്കിൽ വേറെ ആൾക്ക് അവസരം കൊടുക്കണം, സമയം കളയുന്നു, ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. സഹോദരൻ അബ്ദുൽ ലത്തീഫ് അദ്ദേഹത്തിനുള്ള അവസാനത്തെ അവസരമാണ്. അദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും അവസാനമായി ചോദിക്കുവാനുണ്ടെങ്കിൽ ചോദിക്കാം, തുടർന്ന് മറ്റുള്ള ചോദ്യകർത്താക്കൾക്ക് അവസരം നൽകണം. ആ അതിനുവേണ്ടി അവസാനത്തെ അവസരം, വളരെ പ്രസക്തമായ ചോദ്യം ഉന്നയിക്കാൻ ആവശ്യപ്പെടുകയാണ്. അവസാനത്തെ അവസരം ഞാൻ ചോദിക്കുന്നില്ല, അവസാനത്തെ അവസരം എന്നുള്ള നിലയ്ക്ക് ഞാൻ ആദ്യത്തെ ചോദ്യം ആവർത്തിക്കുന്നു. മദ്ഹി ഗീതത്തിന് വിരുദ്ധമായി പാടില്ല എന്നുള്ളതിന് ഖുർആനിൽ നിന്ന് ഒരായത്തോതാമോ? ചോദ്യത്തിന് നേരത്തെ ഉത്തരം പറഞ്ഞതാണ്. അടുത്ത ചോദ്യകർത്താവിനുള്ള അവസരമാണ്. അടുത്ത ചോദ്യകർത്താവ് അതിനുവേണ്ടി മുന്നോട്ട് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.